പാലാ കോട്ടയം റോഡിൽ ചേർപ്പുങ്കലിന് സമീപത്തായിട്ട് നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയില് വില്ല പോലെ തോന്നിക്കുന്ന നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയില് ഒരു അടിപൊളി വീട് പണി പൂർത്തിയായി കിടപ്പുണ്ട്. 10 സെന്റ് സ്ഥലത്തില് 2100 സ്ക്വയർ ഫീറ്റോളം വരുന്ന നല്ലൊരു കിട്ടിക്കൻ വീടാണ്. അതിനോട് ചേർന്ന് വരെ സ്ഥലങ്ങളുടെ കിടക്കപ്പുണ്ട്. വേണമെങ്കിൽ 20 സെന്റ് വീടുമായിട്ട് വേണമെങ്കിലും നമുക്ക് വാങ്ങിക്കാം. അപ്പോൾ ഈ വീട് ചോദിക്കുന്ന വില 1,20,00,000 രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. ബസ് റോഡുമായിട്ട് ടൗണുമായിട്ട് ബ്രില്യന്റുമായിട്ട് മെഡിസിറ്റിയുമായിട്ടൊക്കെ ഏറ്റവും നിയറസ്റ്റ് വരുന്ന രീതിയിലുള്ള ഒരു വെള്ളമൊന്നും കയറാത്ത രീതിയിലുള്ള നല്ലൊരു മേഖലയിലാണ്. അപ്പോൾ നമുക്ക് വീഡിയോയുടെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ മടിക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മീനച്ചിൽ ഹോംസിന്റെ പുതുപുത്തൻ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകരെയും കൂട്ടിക്കൊണ്ട് പോകുന്നു. ഇതാണ് പാലാ ചേർപ്പുങ്കലിന് സമീപത്തായിട്ട് നല്ലൊരു വില്ല പോലെയുള്ള ഒരു നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിലേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോവുക. 10 സെന്റ് സ്ഥലവും 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു വീടിൻ്റെ മുന്നിലൂടെയാണ് നമ്മളിപ്പോൾ വരിക. ഇതിൻ്റെ ഫ്രണ്ടിൽ കിടക്കുന്ന സ്ഥലവും കൂടെ കൂടി വേണമെങ്കിൽ 20 സെന്റ് സ്ഥലവും വീടുമായിട്ട് വേണമെങ്കിലും വാങ്ങാം. 10 സെന്റ് സ്ഥലവും 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള 2150 സ്ക്വയർ ഫീറ്റ് വരുന്ന നല്ലൊരു കിടുക്കൻ വീടിൻ്റെ ദൃശ്യങ്ങളിലൂടെയാണ്. നല്ല ഗേറ്റ്, നല്ല ചുറ്റുമതിൽ, നല്ല ആകാര ഭംഗിയും രൂപഭംഗിയുമുള്ള നല്ല അടിപൊളി വീടിൻ്റെ ദൃശ്യങ്ങളിലൂടെയാണ് ഇതാ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോവുക. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയാണ്. വെള്ളപ്പൊക്ക ഭീഷണികളില്ലാത്ത ഒരു വീടാണിത്. ഇതാണ് വീടിൻ്റെ രണ്ട് സൈഡിൽ നിന്നും വീടിന് വ്യൂ ഉണ്ട്. ഈ സൈഡിൽ നിന്നുമുണ്ട്, അപ്പുറത്തെ സൈഡിൽ നിന്നുമുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലെയും വ്യൂ ഏകദേശമൊക്കെ ഒന്ന് കാണാവുന്ന രീതിയിൽ നമ്മുടെ ക്യാമറ കണ്ണുകളിലൂടെ ഒപ്പിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു വ്യൂ ആണ് ഇവിടെ കാണിക്കുക. അതിനുശേഷം നമ്മൾ വീടിൻ്റെ മുറ്റത്തേക്ക് പ്രവേശിക്കുകയാണ്. മുറ്റത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഇതാണ്, നല്ല മുറ്റമുണ്ട്, നല്ല മുറ്റോ സൗകര്യങ്ങളുമുള്ള വലിപ്പമുള്ളൊരു കാർ പോർച്ച് ഉണ്ട്. ഈ സൈഡിൽ ഒരു ഇന്നോവ അങ്ങേയറ്റം വരെ കൊണ്ടുപോയിടാൻ പറ്റുന്ന രീതിയിലുള്ള വലിപ്പമുള്ള മുറ്റമുണ്ട് ഇവിടെ. ഇവിടെ നിന്ന് നമ്മുടെ നല്ല വലിപ്പമുള്ള കാർ പോർച്ച്. ഈ കാർ പോർച്ചിനപ്പുറത്ത് മൊത്തം ബബിൾസാണ് ചെയ്തിരിക്കുക. മുറ്റത്ത് കരിങ്ങലിൻ്റെ ജിപ്സൊന്നുമല്ല, ബബിൾസാണ് ചെയ്തിരിക്കുക. ഈ ഇതിൻ്റെ അങ്ങേയറ്റത്ത് കാണാം, കിണർ കാണാം. വെള്ളം ഒരിക്കലും കുടിവെള്ളക്ഷാമം ഇല്ലാത്തൊരു മേഖലയാണ്. ഒരിക്കലും വെള്ളം പറ്റാത്ത വെള്ളമുള്ള ഒരു മേഖലയാണ് ഇവിടെ. നമ്മൾ നേരെ ഇതാണ് ഇങ്ങോട്ട് കിണറിൻ്റെ അങ്ങോട്ട് പോകുന്നിടത്തും ബാംഗിൾ സ്റ്റോണൊക്കെ പതിപ്പിച്ച് നല്ല ഒരു ചുറ്റിലും ബബിൾസൊക്കെ ഇട്ട് നമുക്ക് നടക്കുവാനായിട്ടുള്ളൊരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഈ ബാംഗിൾ സ്റ്റോണൊക്കെ ഇട്ടിരിക്കുന്നത്. കിണറിൻ്റെ അടുത്തേക്കൊക്കെ പോകുമ്പോഴൊക്കെ അവിടെ നമ്മൾ നല്ല താഴ്ചയുള്ള നല്ലൊരു കിണർ, ഒരു 9.5 കോലോ താഴ്ചയോളമുള്ള നല്ലൊരു കിണറാണ് ഇതുണ്ട്. ഈ സൈഡിൽ നിന്ന് നോക്കുമ്പോഴും നല്ല രൂപഭംഗിയുള്ള നല്ലൊരു വീട് തന്നെയാണ് ഇവിടെ. അവിടെ നിന്ന് നമ്മൾ വീണ്ടും വീടിൻ്റെ ഫ്രണ്ട് സൈഡ്, ഇതാണ് കിച്ചണിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴത്തെ ഒരു ഡോറ് ഇവിടെയാണ് വരുന്നത്. വീടിൻ്റെ ഫ്രണ്ട് സൈഡിൽ നോക്കിയാലും ബാക്ക് സൈഡിൽ നോക്കിയാലും ഏത് സൈഡിൽ നോക്കിയാലും ഒരു പ്രത്യേക ഒരു കല ഈ വീടിന് വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന നല്ല ഒരു അടിപൊളി വീടാണ് എന്ന് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. അപ്പോൾ നമ്മളത് ചിന്തിക്കാം, ഇനി അകത്തേക്ക് കയറി കഴിഞ്ഞാൽ എന്തായിരിക്കും ഈ വീടിൻ്റെ ഒരു പ്രത്യേകത എന്നുള്ളത്. കാരണം ഇത്രയും ഭംഗി പുറത്ത് കൊടുത്തു കഴിയുമ്പോൾ ചില വീടുകളൊക്കെ നമുക്ക് കാണാം പുറമേ നിന്ന് നല്ലതാണെങ്കിലും അകത്ത് കയറി കഴിയുമ്പോൾ നമുക്ക് അത്രയും ഇഷ്ടപ്പെടണമെന്നില്ല, അല്ലെങ്കിൽ ആ ഒരു രീതിയിലൊക്കെ നമുക്ക് ചിന്തിക്കാം. പക്ഷേ ഈ വീട് നമ്മൾ അകത്തേക്ക് കയറി നോക്കാൻ പോവുക. ഇതാണ് നമ്മുടെ ബാക്ക് സൈഡ്. ബാക്ക് സൈഡിൽ ഒരു സ്റ്റെയർ കേസ് മുകളിലേക്ക് കൊടുത്തിരിക്കുന്നത് കാണാം. ഇവിടുന്ന് സ്റ്റെയർ കേസ് നേരെ മുകളിലേക്ക് കൊടുത്തിരിക്കുന്നത് കാണാം. മൊത്തം തേക്കുംതടി കൊണ്ടുള്ള ഡോറുകളാണ്, ജനൽപ്പാളികളെല്ലാം കൊടുത്തിരിക്കുന്നത്. അടുത്തുള്ള വീടുകൾ, ഓപ്പോസിറ്റുള്ള വീടുകളൊക്കെ കണ്ട നല്ല വലിപ്പമുള്ളതും നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ആൾക്കാർ താമസിക്കുന്ന അതുപോലെയുള്ള ഒരു റെസിഡൻഷ്യൽ മേഖലയാക്കി ഡെവലപ്പ് ചെയ്തെടുത്തിരിക്കുന്ന നല്ലൊരു വീടാണ് ഇവിടെ. ഇവിടെ നമ്മൾ വീണ്ടും ഫ്രണ്ട് വ്യൂവിലേക്ക് നമ്മൾ പോയി കടന്നു വന്ന് നമ്മൾ ഇത് നമ്മുടെ ഒരു ടാർ റോഡാണ്. ടാർ റോഡ് സൈഡിൽ നിന്ന് നമ്മൾ ആരംഭിച്ചിരിക്കുന്ന വീഡിയോയാണ്. ഇവിടെ നമ്മൾ അകത്തേക്ക് പോവുകയാണ്. ഗേറ്റ് നല്ല വലിപ്പമുള്ള ഗേറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുക. നല്ല വലിപ്പമുള്ള ഗേറ്റ് കൊടുക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
നമുക്ക് ഏത് വണ്ടിയും ഇത്ര ഈസി ആയിട്ട് വീട്ടിലേക്ക് കയറി ചെല്ലാൻ പറ്റും. അതാണ് വലിപ്പമുള്ള ഗേറ്റ് കൊടുത്താലുള്ള പ്രത്യേകതകൾ. നമ്മൾ ഓരോ വീടിനും നമ്മൾ ഓരോ നല്ല പ്രത്യേകതകൾ കാണുമ്പോൾ അത് എടുത്തു പറയുന്നത് മറ്റ് ബിൽഡേഴ്സ് എല്ലാവരും ഈ പല ഏറ്റുമാനൂർ അല്ലെങ്കിൽ കോട്ടയം ജില്ലയിലുള്ള ഒരു 90% ബിൽഡേഴ്സും മീനച്ചിൽ ഹോംസിൻ്റെ വീഡിയോ നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പോൾ പുതിയ പുതിയ ഐഡിയാസ് കിട്ടുമ്പോൾ അത് വർക്ക് ചെയ്ത് നല്ല രീതിയിലുള്ള വീടുകൾ ബിൽഡ് ചെയ്ത് കൊടുക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. അതാണ് നമ്മുടെ വീഡിയോ കാണുമ്പോഴത്തെ ഒരു പ്രത്യേകതയായിട്ടുള്ളത്. നല്ല തേക്കത്തെ തടി കൊണ്ടുള്ള ഒരു പ്ലെയിൻ ആയിട്ടുള്ള നല്ലൊരു ഡിസൈനുള്ള ഒരു ഡോറ് തുറന്ന് അകത്തേക്ക് പ്രവേശിച്ചപ്പോൾ നമ്മൾ കാണുന്നത് നല്ല ജിപ്സം വർക്കുകളുള്ള നല്ലൊരു വീടാണ്. കാരണം മൊത്തം ജിപ്സം വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഗുണം മറ്റൊരു ഗുണമാണ്. ജിപ്സം വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പലർക്കും ജിപ്സം വർക്കുകൾ ഇഷ്ടമല്ലാത്ത ആൾക്കാരുണ്ട്. ലൈറ്റുകളൊന്നും ഒത്തിരി വാരിക്കോരി ലൈറ്റുകളൊന്നും വേണ്ട എന്ന് പറയുന്നവരുണ്ട്. എങ്കിൽ പോലും ജിപ്സം വർക്ക് ചെയ്യുന്നതിൻ്റെ ഒരു ഗുണം ഒരിക്കലും ചൂടിനെ പ്രതിരോധിക്കാനായിട്ട്, അതായത് വാർക്കയിലേക്ക് അടിക്കുന്ന ചൂട് വീടിനകത്തേക്ക് കുറഞ്ഞേ വരുള്ളൂ. കാരണം വാർക്ക കഴിഞ്ഞ് ഇപ്പം പാലായിലേക്ക് ഒരു വീടുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ റൂഫുണ്ട്, റൂഫ് കഴിഞ്ഞ് വാർക്ക, വാർക്കയുടെ അടിയിൽ ജിപ്സം, ഇത്രയും കവർ ചെയ്ത് വേണം ഒരു ചൂടിനകത്തേക്ക് പ്രവേശിക്കാൻ. അതൊക്കെ അതുകൊണ്ട് തന്നെ ചൂട് ഏറ്റവും കുറഞ്ഞിരിക്കും എന്നുള്ളതാണ്. നല്ല വലിപ്പമുള്ളൊരു സ്വീകരണ മുറിയാണ് നമ്മൾ കണ്ടത്. അവിടെ നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്ക് കയറുമ്പോഴുണ്ട്, ജനൽപ്പാളികൾ എത്രയാണ് കൊടുത്തിരിക്കുന്നത് നോക്കി, അത് എത്ര ഹൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത് നോക്കി. ഇതൊരു വീടിൻ്റെ ഏറ്റവും ഐശ്വര്യമാണ്. നല്ലപോലെ വായുവും കയറി ഇറങ്ങി, ശുദ്ധവായു കയറി ഇറങ്ങി പോകാവുന്ന രീതിയിലുള്ള നല്ല ജനൽപ്പാളികൾ ഒരു വീടിന് അത്യാവശ്യം തന്നെയാണ്. അത് ഈ വീട് അത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അവിടെ നമ്മൾ റൈറ്റ് സൈഡിലേക്ക് തിരിഞ്ഞ് വരുമ്പോൾ ഓപ്പൺ കിച്ചൺ കാണാം. നല്ലൊരു ഓപ്പൺ കിച്ചൺ ആണിത്. നമ്മുടെ ഡൈനിങ്ങിൽ നിന്ന് കയറി വരുന്ന അല്ലെങ്കിൽ ലിവിങ്ങിൽ നിന്ന് ഫാമിലി ഒരു ഗസ്റ്റ് ലിവിങ്ങിൽ നിന്ന് കയറി വന്നിട്ട് ഡൈനിങ്ങിലോട്ട് കയറിയിട്ട് റൈറ്റ് തിരിഞ്ഞ് കഴിയുമ്പോഴാണ് ഈ ഓപ്പൺ കിച്ചൺ. ഒരു മോഡുലാർ കിച്ചൻ്റെ സെറ്റപ്പിൽ ചെയ്തിരിക്കുന്ന നല്ലൊരു ഓപ്പൺ കിച്ചണാണ് ഇവിടെ. നല്ലൊരു മോഡുലാർ കിച്ചൺ എന്നതിനെ ഇതിനെ വിശേഷിപ്പിക്കാവുന്നത്. അതുകൊണ്ട് നല്ലൊരു മോഡുലാർ കിച്ചനാണ് ഇവിടെ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു മോഡുലാർ കിച്ചൺ എന്ന് തന്നെയാണ് ഇതിനെ വിശേഷിപ്പിക്കാൻ പറ്റുക. അതുകൊണ്ടോ നല്ല ട്രോകളൊക്കെ കൊടുത്ത് നല്ല ഭംഗിയാക്കി എടുത്തിരിക്കുന്ന നല്ലൊരു മോഡുലാർ കിച്ചൺ എന്ന് തന്നെ. മൾട്ടിവുഡ് കൊണ്ടുള്ള, അത് മൾട്ടിവുഡിൻ്റെ ഏറ്റവും കൂടിയ മോഡൽ എന്നെ ഒരു പേര് പറഞ്ഞു, ആ പേര് ഞാൻ മറന്നുപോയി. അത് അത്രയും നല്ല ഏറ്റവും ക്വാളിറ്റി കൂടിയ മൾട്ടിവുഡ് കൊണ്ടുള്ള ഒരു മോഡുലാർ കിച്ചനാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. മൾട്ടിവുഡിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തീ പിടിച്ചാൽ അതിൽ തീ മൾട്ടിവുഡാൽ തീ പിടിക്കില്ല, അതുപോലെ തന്നെ നനഞ്ഞാൽ കുഴപ്പമില്ല. അങ്ങനെയുള്ള എല്ലാം കൊണ്ടും മൾട്ടിവുഡ് എന്ന് പറയുന്ന സംഭവം ഒരു നല്ല കിച്ചനകത്ത് വർക്ക് ചെയ്യാൻ ഏറ്റവും നല്ല സംഭവം തന്നെയാണ് ഇത്. ഇവിടെ വാഷിംഗ് മെഷീൻ വെക്കാനായിട്ടുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും നല്ല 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 ഒരു ഇത് ചെയ്തിട്ടുണ്ട്. കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മൾ വീണ്ടും കിച്ചണിലേക്ക്, വർക്ക് ഏരിയയിൽ നിന്ന് വീണ്ടും കിച്ചണിലേക്ക് ഇറങ്ങിയാണ്. കിച്ചൺ ഒരു അമേസിംഗ് കിച്ചൺ തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഇതാണ്. നമ്മുടെ ഒരു ഏറ്റവും ഗാംഭീര്യമുള്ള നല്ലൊരു ഒരു സ്റ്റാൻഡേർഡായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു ലൊക്കേഷനിൽ, അല്ലെങ്കിൽ ലൊക്കേഷൻ മാത്രമല്ല വീടും, അത്രയ്ക്ക് നല്ലൊരു വീടാണ് ഇവിടെ. ഇവിടെ നിന്ന് പറയുമ്പോൾ റൈറ്റിലേക്ക് തിരിയുമ്പോൾ ഇവിടെ ഒരു വാഷ് ഏരിയയും അതുപോലെ ഒരു കോമൺ ടോയ്ലറ്റും വന്നിട്ടുണ്ട്. ഓരോ വർക്കുകളിലും ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തിട്ടുണ്ട്. അതാണ് ഈ വീടിൻ്റെ ഏറ്റവും വലിയ ഭംഗി എന്ന് പറയുന്നത്. എല്ലാം സ്റ്റാൻഡേർഡോട് കൂടിയാണ്, ഒരു പക്കയായിട്ട് നല്ല സ്റ്റാൻഡേർഡായിട്ട് ചെയ്യാൻ ചെയ്തിരിക്കുന്ന നല്ലൊരു വീട് എന്നാണ് ഇനി വിശേഷിപ്പിക്കുന്നത്. പാലായിലൊക്കെ ഏറ്റവും കൂടുതൽ നമ്മൾ പല വീടുകളിലും പറയാറുണ്ട് തേക്കുന്തടി കൊണ്ടുള്ള വർക്കുകളാണ് ഏറ്റവും കൂടുതൽ ചെയ്യുക. പക്ഷേ പലരും ഇപ്പോൾ പുതിയ ജനറേഷനിൽപ്പെട്ട ആൾക്കാരൊക്കെയാണ് കൂടുതലും വരുമ്പോൾ, നിങ്ങൾ മോഡുലാർ കിച്ചനൊക്കെ ചെയ്യേണ്ടായേ, കാലങ്ങളൊക്കെ മാറിയത് നിങ്ങൾ അറിയുന്നില്ലേ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. അങ്ങനെ ചോദിക്കുന്നവർക്ക് വേണ്ടി ഈ വീഡിയോ സമർപ്പിക്കുക. നല്ല ഒരു കാലത്തിനനുസരിച്ച് മാറിയിരിക്കുന്ന, എന്നാൽ ക്വാളിറ്റിയിലൊട്ടും കുറവ് വരാത്ത രീതിയിൽ ചെയ്തിരിക്കുന്ന നല്ലൊരു സ്റ്റാൻഡേർഡ് വീട് എന്ന് തന്നെയാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ജാഗുവാറിൻ്റെ ഫിറ്റിങ്സുകളാണ്. ക്ലോസറ്റൊക്കെ സോമനിയുടെ ക്ലോസറ്റ്, അതുപോലെ തന്നെ വാഷ് ബേസിനൊക്കെ ആണെങ്കിലും എല്ലാം സോമനിയാണ്. പൈപ്പുകളെല്ലാം ജാഗുവാറാണ്. പൈപ്പുകളെല്ലാം ജാഗുവാറാണ്. അതുപോലെ തന്നെ വയറിങ്ങിന് ഉപയോഗിച്ചിരിക്കുന്ന എല്ലാം വീഗാർഡിൻ്റെ ഫിനോലെക്സിൻ്റെയൊക്കെ സ്വിച്ചുകളും.
ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമ്മൾ കയറി. ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് കയറുമ്പോൾ നല്ല കബോർഡ് വർക്കുകളാൽ നിർമ്മിതമായ നല്ല മൾട്ടിവുഡ് കൊണ്ട് തന്നെയുള്ള നല്ല കബോർഡ് വർക്കുകളാണ് നമ്മളിവിടെ കാണുന്നത്. കബോർഡുകളൊക്കെ തുറന്ന് കണ്ടാൽ തന്നെയും എല്ലാം നല്ല ഭംഗിയുള്ള കബോർഡുകൾ തന്നെയാണ്. അപ്പോൾ നല്ലൊരു വൃത്തിക്ക് പണിതിരിക്കാൻ, ഞാനതാ പറഞ്ഞ വീട് നല്ലൊരു സ്റ്റാൻഡേർഡായിട്ട് ജീവിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ലൊരു ക്വാളിറ്റിയിൽ പണിതിരിക്കുന്ന വീടാണ്. അപ്പോൾ ഈ ബെഡ്റൂമാണ് അറ്റാച്ച്ഡ് അല്ലാത്തത്, കാരണം ഇതിനോട് ചേർന്ന് തന്നെയാണ് ഇവിടെയാണ് കോമൺ ടോയ്ലറ്റ് വരുന്നത്. നമ്മൾ ഒരു ബെഡ്റൂമിൻ്റെ ദൃശ്യം കണ്ടു, രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. ഒരു സ്റ്റാൻഡേർഡായിട്ട് പണി തീർത്തിട്ടിരിക്കുന്ന വീട് എന്ന് പറയുന്നത് പോലെ തന്നെ സ്റ്റാൻഡേർഡായിട്ട് പണി തീർത്തിട്ടിരിക്കുന്ന അല്ലെങ്കിൽ ലൊക്കേഷനും അതുപോലെ തന്നെയാണ്. പ്ലോട്ട് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് അതുപോലെ തന്നെയാണ്, നല്ല സ്റ്റാൻഡേർഡായിട്ട് ഡെവലപ്പ് ചെയ്തിരിക്കുന്ന പ്ലോട്ടാണ്. അവിടെ വന്നിരിക്കുന്ന വീടുകളെല്ലാം നല്ല സ്റ്റാൻഡേർഡ് വീടുകളാണ്. അതുകൊണ്ട് തന്നെ ലൊക്കേഷൻ നല്ലൊരു ഫസ്റ്റ് ക്ലാസ് ലൊക്കേഷൻ തന്നെയാണ് ഇവിടെ നമുക്ക് ലഭിക്കുക. അടുത്തുള്ള അയൽവാസികളെല്ലാം നല്ല അയൽവാസികളായിട്ടുള്ള നല്ലൊരു മേഖലയിൽ തന്നെ താമസിക്കുന്ന നല്ലൊരു വീടിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുപിടിക്കുന്നത്. നാലുപാള് ജനലാണ് നമ്മളിവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഈ സ്വിച്ചുകളൊക്കെ നോക്കി, ബ്ലാക്ക് കളറിലുള്ള സ്വിച്ചുകൾക്ക് റേറ്റ് കൂടുതലാണ്, കാരണം അതൊരു വേറൊരു വെറൈറ്റി സ്റ്റാൻഡേർഡാണത്. അവിടെ നിന്ന് നമ്മൾ ഇത് ഈ ബെഡ്റൂമിൻ്റെ ഒരു ഡ്രസ്സിങ് ഏരിയ പോലെ ചെയ്തിരിക്കുന്നു. അവിടെ വലിയ മിറർ കൊടുത്തിരിക്കുന്നു, മിറർ ലാമ്പ് കൊടുത്തിരിക്കുന്നു. മേക്കപ്പൊക്കെ ചെയ്യുവാനൊക്കെ ആയിട്ടാണെങ്കിലും ഈ വലിയ മിറർ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കബോർഡുകൾ ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാം. കബോർഡുകൾക്കപ്പുറം മറ്റൊരു ടോയ്ലറ്റാണ് ഈ ബെഡ്റൂമിൻ്റെ. കബോർഡുകളാണെങ്കിലും വലിയ കബോർഡുകളാണ്. ടോയ്ലറ്റിൻ്റെ ടൈല് വർക്കുകളൊക്കെ ആയിക്കോട്ടെ, എല്ലാ വർക്കുകളും അതിൻ്റേതായ ഒരു ഫിനിഷിങ്ങോടുകൂടി തന്നെയാണ് ചെയ്തിരിക്കുക. നല്ലൊരു നമ്മൾ പറഞ്ഞു ഇത് ജാഗ്വാറിൻ്റെ പൈപ്പുകളൊക്കെയാണ് കൊടുത്തിരിക്കുക. അപ്പോൾ അങ്ങനെയുള്ള എല്ലാം കൊണ്ടും നല്ല നിലവാരത്തിലുള്ളൊരു വീട്. ഈ വീട് ലൊക്കേറ്റ് ചെയ്യുന്നത് പാലാ കോട്ടയം റോട്ടിൽ ചേർപ്പുങ്കലിൻ്റെ സമീപത്താണ്. മെഡിസിറ്റി ഹോസ്പിറ്റല്, ചേർപ്പുങ്കൽ മുത്തോലി ബ്രില്ലിൻ്റെ എല്ലാം അടുത്ത് വരുന്ന രീതിയിൽ, ചേർപ്പുങ്കപ്പള്ളി ഇടവക കിട്ടുന്ന രീതിയിൽ, പുലിയന്നൂർ അമ്പലം അടുത്ത് വരുന്ന രീതിയിൽ, അതുപോലെ തന്നെ നമുക്ക് എല്ലാ സൗകര്യങ്ങളിലേക്കും കോട്ടയം പോകണോ, ഈ പാലാ പോകണോ, തൊടുപുഴ പോകണോ, രാമപുരം കൂത്താട്ടുകൾ എറണാകുളം പോകണോ, അല്ലെങ്കിൽ ഏത് പള്ളിക്കത്തോടെ ഏത് സൈഡിലേക്ക് പോകുവാനും ഈസി ആക്സസ് ഉള്ള രീതിയിലുള്ള നല്ലൊരു ലൊക്കേഷനിലാണ്, ഒരു പ്രൈം ലൊക്കേഷനിൽ സ്ഥിതി ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് ഈ വീടിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതുപോലെ തന്നെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ നല്ല സ്റ്റാൻഡേർഡായിട്ട് പണി കഴിപ്പിച്ചിട്ടിരിക്കുന്ന വീട് കൂടി, അത് രണ്ടും കൂടിയാണ് ഈ വീടിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ വീടിൻ്റെ സ്ഥലത്തിന് കൂടെ ചോദിക്കുന്ന വില നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട്. 1,20,00,000 രൂപയാണ് ചോദിക്കുക. ചോദിച്ചാൽ അത് നെഗോഷ്യബിൾ പ്രൈസാണ്. കാരണം ഇന്ന് പ്രത്യേകിച്ചും വെളിയിലൊക്കെ വർഷങ്ങളായിട്ട് വെളിയിൽ ജോലി ചെയ്യുന്നവരൊക്കെ നാട്ടിലെ വില നിലവാരങ്ങൾ കയറിപ്പോകുന്നത് അറിയുന്നില്ല എന്ന് എനിക്ക് തോന്നാറുണ്ട് പലപ്പോഴും. കാരണം ഒരു വീടിൻ്റെ വില പറയുമ്പോൾ ഇത്രയും വിലയിലേക്കാണോ വരുന്നത് എന്നുള്ള രീതിയിലേക്ക്, അത്രയും വിലയോ എന്ന് ചോദിക്കുന്ന രീതിയിലേക്ക് പോകുന്ന, പക്ഷെ നാട്ടിൽ ജീവിക്കുന്നവർക്കൊരു പരിധിവരെ മനസ്സിലാകും. ഒന്ന്, പാറമടയൊക്കെ സമരങ്ങളും കാര്യങ്ങളും എല്ലാം പ്രശ്നങ്ങളാണ്. അതുപോലെ തന്നെ കല്ല് കിട്ടാനില്ല, കല്ലൊക്കെ ആയിട്ട് പോകുമ്പോൾ വഴിയിൽ പോലീസ് തടഞ്ഞു നിർത്തി കൈ കാണിക്കുന്നു. അതുപോലെ തന്നെ ചെറിയ ചെറിയ കേസുകൾക്ക് പോലും പിഴയിടാക്കുന്നു, വൻ തുകയെ പിഴയിടാക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള വലിയ വലിയ പ്രശ്നങ്ങൾ എപ്പോൾ നമ്മൾ റോഡിലൂടെ ഇറങ്ങി നോക്കിയാലും അറിയാം, നൂറുകണക്കിന് ടിപ്പറുകളൊക്കെയാണ് വഴിയിൽ പിടിച്ചിട്ടിരിക്കുന്നത്. അവരുടെയും ജീവിത മാർഗമാണത്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ കല്ലിനാണ് വില കൂടുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ടാക്സ് കൂടിയാലും അല്ലെങ്കിൽ എന്ത് കൂടിയാലും അത് സാധാരണക്കാരിൽ ജനങ്ങളിലേക്കാണ് ആ ടാക്സുകൾ വരുന്നത്. പിഴയിടാക്കിയാലും ആ പിഴ കൂടി ഈടാക്കുമെന്ന് മുൻകൂട്ടി ചിന്തിച്ചുകൊണ്ട് അതിനും കൂടെ കല്ലിന് വിലയിട്ടുകൊണ്ടാണ് പാറമടക്കാരൊക്കെ ഇപ്പോൾ കല്ല് കൊടുക്കുക. അപ്പോൾ അങ്ങനത്തെ രീതിയിൽ നിലവാരത്തിലേക്ക് പോകുന്നു. അപ്പം കല്ലിനൊക്കെ ഇപ്പം പാലായിലൊക്കെ ഒരു ലോഡ് കല്ല് കിട്ടണമെങ്കിൽ ഇപ്പം 8,150 അടിയുടെ ഒരു ലോഡ് കല്ലിന് 8,000 രൂപയൊക്കെ വില, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണ് ഇപ്പം വില നിലവാരങ്ങൾ വരുന്നത്. അതിനനുസരിച്ച് എം സാൻഡിൻ്റെയും ബി സാൻഡിൻ്റെയൊക്കെ വില കൂടി, വാർക്ക കമ്പിയുടെ വില കൂടി, ജി ഐ പൈപ്പിൻ്റെ വില കൂടി, സിമെൻറ്റിന് രാംകോയ്ക്ക് ഇപ്പോൾ 450 രൂപ വിലയാണ്. അതുപോലെ തന്നെ അൾട്രാടെക്ക് അല്ലെങ്കിൽ നല്ല നല്ല കമ്പനി സാധനങ്ങൾ, അൾട്രാടെക്ക്, രാംകോ അല്ലെങ്കിൽ ഇതൊക്കെ നല്ല നല്ല കമ്പനികൾ, അതിനെല്ലാം ഭയങ്കര വില, 450 രൂപയൊക്കെ വിലയാണ്. അപ്പോൾ അങ്ങനത്തെ രീതിയിൽ വില കൂടിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് വീടുകൾക്ക് വില പിന്നെയും വർദ്ധിക്കുക. വീടുകൾക്ക് വില വർദ്ധിക്കുന്നതിനെ കുറ്റം പറയാൻ പറ്റുമോ? കാരണം എല്ലാ മെറ്റീരിയലിനും വില വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ടൈലുകൾക്ക് വില കൂടുന്നോ, അതുപോലെ തന്നെ ഇത് ഈ മൾട്ടിവുഡ് അല്ലെങ്കിൽ ഇതുപോലുള്ള സാധനങ്ങൾക്ക് വില കൂടുന്നോ,
സ്ക്രൂവ് അല്ലെങ്കിൽ ഇരുമ്പ് സാധനങ്ങൾക്ക് വില കൂടുന്നു, ഇങ്ങനെ എല്ലാത്തിനും വില കൂടിക്കൊണ്ടിരിക്കുമ്പോൾ വീടുകൾക്കും വില കൂടുകയാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും പെട്ടെന്ന് ഒരു വീട് സ്വന്തമാക്കണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഏറ്റവും പെട്ടെന്ന് തന്നെ സ്വന്തമാക്കിക്കോളൂ എന്ന് തന്നെയാണ് പറയാനായിട്ടുള്ളത്. കാരണം അടുത്ത വർഷം ഈ സമയത്ത് ഇതുപോലുള്ളൊരു വീടിന് ഇതിനേക്കാളും കൂടിയ വിലയായിരിക്കും. കാരണം വിലകൾ വീണ്ടും വർദ്ധിക്കുന്നതല്ലാണ്ട് ഒന്നും കുറയുന്നില്ല. എല്ലാ സാധനങ്ങളുടെയും വില കൂടുന്നതല്ലാണ്ട് പിന്നെ കുറയുന്ന കാണുന്നില്ല. അതുതന്നെയാണ് പ്രത്യേക കുഴപ്പം. അതുകൊണ്ട് തന്നെ ഏറ്റവും പെട്ടെന്ന് ഇതുപോലെ നല്ല ഭംഗിയായിട്ട് ചെയ്തെടുത്തിരിക്കുന്ന വീടുകൾ നിങ്ങൾ സ്വന്തമാക്കുവാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം ഏറ്റവും നല്ലൊരു വീടിൻ്റെ ക്വാളിറ്റിയെ നമ്മളൊക്കെ കാണുന്നതിനകത്ത് ചെയ്തിരിക്കുന്ന മെറ്റീരിയലുകൾ, ഇത്രയും നല്ല മെറ്റീരിയലുകൾ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന മൊത്തം തേക്കിൻ്റെ തടി കൊണ്ട് അകത്തെ ഡോറുകളെല്ലാം കൊടുത്തിരിക്കും. മെറ്റീരിയൽ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന ഒരു വീട് മറ്റൊരു കാര്യത്തിലും പേടിക്കേണ്ട കാര്യമില്ല. കാരണം ഒരു കാര്യത്തിലും പിശുക്കിയല്ല ചെയ്തിരിക്കുന്നത്. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് അല്ലെങ്കിൽ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നവർക്കൊക്കെ ലോൺ അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുന്നതാണ്. മീനച്ചിൽ ഹോംസ് നിങ്ങൾക്കായി ലോൺ അറേഞ്ച് ചെയ്ത് തരുന്ന ബാങ്കുകളുമായിട്ട് ടൈപ്പ് ഉള്ളതാണ്. പുതുപുത്തൻ വീഡിയോസുമായി എന്നും മീനച്ചിൽ ഹോംസ് നിങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഒക്കെ മുഴുവൻ കാണുവാനും അപ്പോൾ കാണുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യാനും മടിക്കരുത്. അപ്പോൾ പുതുപുത്തൻ വീഡിയോസുമായി നാളെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.